കേരള തീരത്ത് കടൽ കയറുകയും തിരമാലകൾ ശക്തി പ്രാപിക്കുകയും ചെയ്തത് നിങ്ങളേവരും അറിഞ്ഞു കാണുമല്ലോ. കരുനാഗപ്പള്ളി വലിയഴീക്കൽ ഭാഗത്ത് കടൽ കയറിയതിൻ്റെ ഭാഗമായിട്ട് തീരത്തടിഞ്ഞ മണ്ണിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളിലും ആ റോഡുകളിലും ഒക്കെ മണ്ണടിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. സംസ്ഥാനത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകുവാനും കൊടുങ്കാറ്റുകൾ പോലും ഉണ്ടാകുവാനും തിരമാലകൾ ഉയർന്നടിക്കാനും സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ ഇന്ത്യൻ നാഷണൽ സെൻറ്റർ ഫോർ ഓഷ്യൻ ഇൻഫർമേഷൻ സർവീസ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. 0.5 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ തിരമാലകൾ ഉയരാനും കൊടുങ്കാറ്റിനും സാധ്യതയുണ്ട് എന്ന പ്രധാന മുന്നറിയിപ്പാണ് ഇൻഫർമേഷൻ സെൻറ്റർ മുന്നോട്ട് വെച്ചത്. കടൽക്കൊള്ള അല്ലെങ്കിൽ സ്വെൽ സർജ് എന്ന പ്രതിഭാസമാണ് ഇത്തരത്തിലെ കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് പ്രാദേശിക കാറ്റിലോ തീരദേശ പരിസ്ഥിതിയിലെ പ്രകടമായ മാറ്റങ്ങളോ വ്യക്തമായ മറ്റെന്തെങ്കിലുമോ ഒരു മുന്നറിയിപ്പുമില്ലാതെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്ക സംഭവങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ജാഗ്രത പാലിക്കുക. അനാവശ്യമായിട്ടുള്ള ഈ ഭാഗത്തേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.